ഈ വിട്ടിയായ ചിന്നുവിന്റെ സ്വപ്നങ്ങള് ഇവിടെ ഇപ്പൊ അവസാനിക്കുക. ഞാൻ എന്ത് തെറ്റ് ചെയ്തതിന്റെ ശിക്ഷയാ നിങ്ങൾ എല്ലാരും കൂടെ എനിക്ക് തന്നത്? എന്തിനാ എന്നെ ഇത്രയും ക്രൂരമായിട്ട് ചതിച്ചത്? ചെല്ലു, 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 I love you, ചെല്ലു, I love you, ചെല്ലു, ചെല്ലു, ചെല്ലു. നല്ല മനസ്സിനുടമയാളെന്ന് ഞാൻ കരുതി. എന്റെ മുന്നിൽ അഭിനയിച്ച് എന്റെ സ്നേഹമെല്ലാം പിടിച്ചു വാങ്ങി എന്നെ ചതിച്ചു. ജീവിതകാലം മുഴുവൻ എനിക്കൊരു താങ്ങായി തണലായി കൂട്ടായി ഉണ്ടാവുമെന്ന് ഞാൻ വെറുതെ കരുതി പോയി ചന്ദ്രാമ്മ. പക്ഷെ എന്നെ ഇങ്ങനെയാള് ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അയാള് വെറും ഒരു ഡ്രൈവർ മാത്രമല്ലെന്നും രമാദേവിയുടെ ഇളയ മകനാണെന്നുള്ള സത്യം നിങ്ങൾക്ക് എല്ലാവർക്കും നേരത്തെ അറിയായിരുന്നല്ലേ? എല്ലാരും കൂടെ ചേർന്ന് എന്നൊരു കോമാളിയാക്കിയില്ലേ? നീ വിചാരിക്കുന്നത് പോലെ അല്ല. നിങ്ങൾ തമ്മിലുള്ള ഏതോ ഒരു നിമിഷത്തിൽ മഹിക്ക് നിന്നോട് കള്ളം പറയേണ്ടി വന്നത്. സത്യങ്ങളെല്ലാം ഇന്നലെ അവൻ എന്നോട് തുറന്നു പറഞ്ഞിരുന്നു. ഇന്ന് അവന്റെയും ദക്ഷയുടെയും വിവാഹ നിശ്ചയമാണ്. അതിനു മുൻപെങ്കിലും നിന്നോട് സത്യം പറയണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. ഇനി നിന്നോട് സത്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന്. വേണ്ട, ആരും ഒന്നും പറയണ്ട. നിങ്ങളുടെ മുന്നിൽ ഈ ചിന്നു വേറൊരു പാവ, സംസാരിക്കാനാവാത്തൊരു അമ്മ, ആകെയുള്ളൊരു ചേച്ചിയാണെങ്കിൽ വേണ്ട, മറക്കാൻ ശ്രമിക്കുന്ന ഒരു അധ്യായം അത്. പാവ എന്റെ അച്ഛൻ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുന്ന ഒരു കൊലയാളിയായി സമൂഹത്തിന് മുന്നിൽ നിൽക്കുക. വേദനിക്കുമ്പോഴും ഉള്ളു പെടയുമ്പോഴും കരയാതിരിക്കാൻ ഞാൻ നിങ്ങളോടൊക്കെ ചില തമാശകൾ പറഞ്ഞിട്ടുണ്ട്, അത് സത്യമാ. പക്ഷെ ഈ ചിന്നുവിന്റെ ജീവിതം എല്ലാരും എടുത്ത് പന്താടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചിന്നു ആരോരും ഇല്ലാത്തവള. നിങ്ങളെയൊക്കെ കണ്ടപ്പോ ചിന്നു ഒന്ന് ആഗ്രഹിച്ചു എന്നുള്ളത് നേരാ. സ്നേഹിക്കാൻ ഒരു പിടി ആളുകൾ കൂടെ ഉണ്ടെന്ന് കരുതി. ചതിയുടെ മുഖമായിരുന്നു എല്ലാവരുടെയും തിരിച്ചറിഞ്ഞത് ഇപ്പോഴാ. എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ പറ്റിക്കാൻ മാത്രം ഞാൻ എന്തവരാണോ നിങ്ങളോടൊക്കെ ചെയ്ത്? പറ ചന്ദ്രാമേ. ഈ നിൽക്കുന്ന മഹി ഇത്രയും കാലം എന്നോട് ചെയ്തത് വെറും ഒരു തമാശയായിരുന്നല്ലേ? ഒരു പെണ്ണിന്റെ ജീവിതം വെച്ച അയാൾ എന്നോട് പെരുമാറിയത്. ചതി ചതി മാത്രമാണ് എല്ലാവരുടെയും മനസ്സിലെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയാതെ പോയല്ലോ. വീട്ടി ഞാനൊരു പമ്പര വീട്ടി.
എനിക്ക് വേദനിച്ച ആർക്കും നോവില്ലല്ലോ. ഇനി എനിക്കിവിടെ നിക്കണ്ട. ചിന്നു, എന്നെ എല്ലാരും പറ്റിച്ചു. ആ മഹി അയാളൊരു ചതിയനാ. മോളെ, ഒരു പെണ്ണിന്റെ മനസ്സിന് കാറ്റിൽ പറത്തി വിടുന്ന പട്ടത്തിന്റെ വില പോലും കൊടുക്കാത്ത ഒരു ചതിയൻ. ചിന്നു, മോളെ വേണ്ട ചന്ദ്രാമ്മ, വേണ്ട. ഇതിൽ ഞാൻ ആരെയും കുറ്റം പറയില്ല. ഞാൻ എന്നെ പറഞ്ഞാ മതിയല്ലോ. എല്ലാരും വിശ്വസിച്ച എന്നെ മതിയായി. എനിക്കെല്ലാം മതിയായി. എന്റെ കനവുകളും സ്വപ്നങ്ങളും എല്ലാം മതിയായി. നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്. ചെയ്തതിനും ചെയ്തു കൂട്ടിയതിനും എല്ലാത്തിനും നന്ദി. ഈ വിഡ്ഢിയായ ചിന്നുവിന്റെ സ്വപ്നങ്ങള് ഇവിടെ ഇപ്പൊ അവസാനിക്കുക.